ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ, എന്നിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. എന്നിട്ട് എണ്ണയിലോട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുക. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് ശേഷം അത് കോരി മാറ്റി അതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം 2 ഉള്ളിയും കൂടി അതിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഒരു പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു തക്കാളിയും കൂടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ ഗരം മസാലയും ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീനും കൂടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ചോറിന് കൂടെയൊക്കെ ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.